So welcome to the video. This is Basha Bhai. What is the video? Like, this laptop so HP. HP laptop. The Intel Core 5 and 8th generation. So this is actually a 3 years laptop. Now, അപ്പോൾ എനിക്ക് ജോലി കാര്യം ബന്ധപ്പെട്ടാണ് ഞാൻ ലാപ്ടോപ്പ് വാങ്ങിച്ചത്. ആ സമയത്ത് എനിക്കിത് കിടിലായിരുന്നു. ഇപ്പോഴും കിടിലാണ്, മോശമൊന്നുമല്ല. പക്ഷേ ഒരു ഗെയിം കളിക്കണം അല്ലെങ്കിൽ ഇത്രയും കൂടെ ഒരു അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ യൂസ് ചെയ്യാൻ പറ്റുന്നതിൽ ഇത്തിരി ലാഗൊന്നും ഇല്ലാത്ത നല്ലൊരു സാധനം വേണമെന്ന് തോന്നിയപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേനും ലെനോവോയുടെ തന്നെ ലീജിയൻ 5 ആണ് നല്ലൊരു ഗെയിം ലാപ്ടോപ്പ്. അത് മെയിൻ എടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ പ്രോഡക്റ്റിൻ്റെ ഒരു ഔട്ടും കാര്യങ്ങളും തന്നെ നമുക്ക് പ്രോഡക്റ്റിലേക്ക് പോകുമ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് പറയാം. സോ ഇതാണ് എൻ്റെ പഴയ ലാപ്ടോപ്പ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം. സോ Intel 5 Core 1 TB ആണ്, HP ആണ്. അത്യാവശ്യം നല്ല പെർഫോമൻസ് ആണ്. സോ ഈ ലാപ്ടോപ്പിൽ നിന്ന് എൻ്റെ പുതിയ ലാപ്ടോപ്പിൽ അപ്ഗ്രേഡിൻ്റെ വീഡിയോ ആണ്. അപ്ഗ്രേഡ് ആണ്, അതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും. സോ പ്രോഡക്റ്റ് അൺബോക്സിംഗ് എല്ലാം നമുക്ക് ചെയ്യാം. സോ ലെറ്റ്സ് ഗെറ്റ് ടു ദ വീഡിയോ. സോ ഫ്ലിപ്കാർട്ട് കയറുന്നു, നമ്മുടെ പ്രോഡക്റ്റ് നമ്മൾ സെർച്ച് ചെയ്യുന്നു. ലെനോവോ ലീജിയൻ 5. നമ്മുടെ സാധനം വന്നു തോന്നുന്നു. സോ നമ്മുടെ സാധനം എത്തിയിട്ടുണ്ട് ഗായ്സ്. സോ നമുക്ക് അൺബോക്സിംഗിന് ബാക്കി ഡീറ്റെയിലോട്ട് കിടക്കാം. ഓടിക്കാം. ഇനി എങ്ങനെയാണ് കളിയാ? സോ ഇതാണ് ഫസ്റ്റ് പ്രോഡക്റ്റ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ അകത്ത് കയറി ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. വളരെ സോ ഇത് മെയിൻ ലാപ്പ്. ഇതിൻ്റെ അകത്ത് നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. സോ ചാർജ് ചെയ്യേണ്ട ഒരു കേബിൾ തന്നിട്ടുണ്ട്. ചാർജർ ഇത് ആക്ച്വലി 107 വാട്ടിന്റെ പവർ കേബിളാണ്. ഇത് കേബിളുണ്ട്. പേപ്പർ. സോ ഇതിലാണ് ഈ സ്പോഞ്ചിൽ നിന്ന് ഈ തെർമോകോൾ എന്തോ ആണ് ഇതിലാണ് ഫുൾ പ്രോഡക്റ്റ് വന്നിരിക്കുന്നത്. സോ ഇത് കാണുന്നതിന് അറിയാം നമ്മൾ എത്രയും ഇതിലായിട്ടാണ് പ്രോഡക്റ്റിനെ കൂടുതൽ ഫോക്കസ് ചെയ്ത് പാക്ക് ചെയ്തിട്ടുള്ളത്. പാക്കിംഗ് 5.5 കൊടുക്കാം. സോ മെയിൻ സാധനം നമുക്ക് അൺബോക്സ് ചെയ്യാം. സോ ഒരു സഞ്ചിക്കകത്ത് വന്നിട്ടുണ്ട്. ഇതാണ് ഗായ്സ് നമ്മുടെ സാധനം. ലീജിയൻ 5 ലെനോവോയുടെ ലീജിയൻ 5 ആണ്. സോ പ്രോഡക്റ്റിന്റെ ഫീച്ചേഴ്സ് പോകുന്നുണ്ട്. നമുക്ക് ഇതിന്റെ ഔട്ട്ലുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് ലീജിയൻ എഴുതിക്കണം. ഈ ലൈറ്റ് വരുന്നതിനനുസരിച്ച് അതിന്റെ കളർ ചേഞ്ച് ആയിട്ട് മഴവിൽ പോകുന്ന കളർ ഇങ്ങനെ ചേഞ്ച് ആയി വരുന്നുണ്ട്. സോ ഓവറോൾ അതിന്റെ ഹിഞ്ചസ് ഒക്കെ നോക്കിയാണെങ്കിൽ നോക്കിയോ, 2 വിജാഗിരി ഘടിപ്പിച്ചിട്ട് അതിലെടുത്ത് പോയില്ല. ആദ്യമായിട്ടാണ് ലാപ്പിൽ എങ്ങനെ കാണുന്നത്. അത് ഇതിൽ വെറൈറ്റി ആണ്, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. സോ ബാക്കിൽ കുറച്ച് പോർട്ട് വരുന്നുണ്ട്. ഇടത് സൈഡിലുണ്ട്, റൈറ്റ് സൈഡിലുണ്ട്. സോ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് നമുക്ക് നോക്കാം. സോ ആദ്യം മൊത്തത്തിലൊരു ഇത് മെറ്റാലിക് എന്ന് വെച്ചാൽ ഒരു പ്ലാസ്റ്റിക് ബിൽറ്റ് ക്വാളിറ്റിയാണ്. പ്ലാസ്റ്റിക് ആണ് മൊത്തത്തിൽ ഫുള്ള്. മൗസിന്റെ ഒപ്റ്റിക്കൽ മുതൽ പ്രോഡക്റ്റ് മൊത്തത്തിൽ പ്ലാസ്റ്റിക് ആണ്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, 2.5 കിലോ വെയിറ്റ് ഉണ്ട്. സോ അറിയാലോ, ഇത് ഗെയിമിംഗ് ലാപ്ടോപ്പ് ആയിരിക്കും. അതിന്റെ അക്സസറീസും കാരണങ്ങളും വരണമുണ്ടായിരിക്കും ഇത്രയും വെയിറ്റ് വരുന്നത് എനിക്ക് തോന്നുന്നു. സോ ബാക്കിൽ നോക്കുകയാണെങ്കിൽ ഒരു സി പോർട്ട് ഉണ്ട്, എതർനെറ്റിന്റെ കേബിൾ ഉണ്ട്, 2 USB പോർട്ട് ഉണ്ട്, അല്ലാതെ ഒരു HDMI പോർട്ട് ഉണ്ട്. ബാക്കിയുള്ള 2 പവർ ഇൻഡിക്കേറ്റേഴ്സിന്റെ സാധനങ്ങളാണ്. സോ ഇടത് സൈഡ് നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് വരുന്നത് സ്പീക്കേഴ്സ് ആണ്. 2 സൈഡിൽ സ്പീക്കേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു HDMI പോർട്ടും ഉണ്ട്. ഈ ഡാറ്റ ഔട്ട് എടുക്കാനുള്ള ചാർജ് നമുക്ക് ഇത് ആഡിയോ ജാഗ് കുത്താനോ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
അത് റൈറ്റ് സൈഡ് പവർ ബട്ടൺ ഉണ്ട്, അവിടെ USB പോർട്ട് അവിടെ ഉണ്ട്. പുറകിൽ വരികയാണെങ്കിൽ ഈ രണ്ട് സൈഡിലായിട്ട് എയർ വെന്റിലേഷൻ ആണ്. സോ ഗെയിമിംഗ് കളിക്കുന്നത് ഹീറ്റ് ആകുമ്പോഴത്തേനും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവും, ഇരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. സോ അവർ ഒരുപാട് ഫോക്കസ് ചെയ്യുന്ന ഒരുപാട് ഇത്ര ഹീറ്റ് വെന്റിലേഷൻ ആണ്. അത് എയർ പോകാൻ വേണ്ടിയിട്ട് എയർ സർക്കുലേഷൻ വേണ്ടിയിട്ടുള്ള ഫാനും കാര്യങ്ങളാണ്. അതിന്റെ പുറകിലായിട്ട് മോഡൽ നമ്പറും ബാക്കി കാര്യങ്ങളും മൈക്രോസോഫ്റ്റിന്റെ ഒരു ഇതും മൊത്തത്തിൽ ഒട്ടിച്ചിട്ടുണ്ട്. സോ നമുക്ക് പ്രോഡക്റ്റ് ഒന്ന് തുറന്നു നോക്കാം. സോ ഈസിയാണ്, ഒറ്റ കൈ. ആദ്യം ക്യാമറ നോക്കാം. 720p ഒരു ക്യാമറയാണ് യൂസ് ചെയ്യുന്നത്. വേറെ ഒരു മൊബൈൽ ഫോണൊന്നും ആവശ്യമില്ല. നമുക്ക് വീഡിയോ കോൾ ചെയ്യാനാണ്, എന്തിനായാലും സ്വന്തമായിട്ട് ഫോട്ടോ എടുക്കാൻ, വീഡിയോ എടുക്കാനായാലും ഈ ക്യാമറ പ്രത്യേകം എന്ന് പറയുമ്പോഴത്തേക്കും ഷട്ടർ ഉണ്ട്. സോ ആവശ്യമില്ലാത്ത സ്ഥലത്ത് ക്യാമറ ഓഫ് ആക്കിയിട്ട് ആരും ഹാക്ക് ചെയ്ത് നമ്മൾ ഫോട്ടോ എടുക്കുന്ന അങ്ങനെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. സോ ആവശ്യമില്ലാത്ത ഫോണാക്കുക, ആവശ്യമുള്ള ഫോണാക്കുക, ആവശ്യമില്ലാത്തപ്പോൾ ഓഫ് ചെയ്തിടുക. അതുകൊള്ളാം, നല്ല ഫീച്ചറാണ്. സോ അകത്ത് കയറുകയാണെങ്കിൽ ഓഡിയോ നിർമ്മാതാക്കളായ ഹാർമൺ ഇതിന്റെ ഓഡിയോ നിർമ്മിച്ചിരിക്കുന്നു. സോ അതിന്റെ ഓഡിയോ ക്വാളിറ്റി നമുക്ക് വീഡിയോയിലോട്ട് കേട്ട് നോക്കുമ്പോഴത്തേന് നമുക്ക് അറിയാൻ പറ്റും എന്താണെന്ന്. സോ അതിലൊരു കാര്യം പറയുകയാണെങ്കിൽ 1.5 mm ആണ് കീ ട്രാവൽ എന്ന് പറയുമ്പോൾ. അതായത് അത്രയും ഉണ്ടാവില്ല, ലാവൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് ടപ്പേ നിന്നെല്ലാം സെറ്റ് ആവും. പിന്നെ ഇതിൽ ബാക്ക് ലൈറ്റ് ഓട്ടോമാറ്റിക് ബാക്ക് ഉണ്ട്. ഫംഗ്ഷൻ കീ പ്ലസ് സ്പേസ് ബാർ ഉപയോഗിക്കുകയാണ് ഓട്ടോമാറ്റിക്കിന്റെ ബാക്ക് ലൈറ്റ് ഓൺ ആയി വരുന്നത്. നമുക്കത് ചെക്ക് ചെയ്ത് നോക്കാം. ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കിൽ കീ ലൈറ്റ് വരുന്നുണ്ടല്ലോ, ഇത് കൊള്ളാം. ആക്ച്വലി മോസ്റ്റ് ഓഫ് ഇപ്പോൾ ഇറങ്ങുന്ന ലാപ്പിലൊന്നും അങ്ങനെ വരുന്നില്ല. 250 ഹെഡ്സിന്റെ ഡിസ്പ്ലേ ആണ്, ഒരു റിഫ്രഷ് റേറ്റും ഉണ്ട്. സോ 15.6 ഉണ്ട് നമ്മൾ ടോട്ടൽ സൈസ്, സ്ക്രീൻ സൈസ്. സോ കാണുന്ന നല്ല വീഡിയോ ക്വാളിറ്റിയാണ്, അത്യാവശ്യം നല്ല ഇതിലെ സൗണ്ട് ഉണ്ട്. സോ പ്രോസസറിനെ പറ്റി പറയുകയാണെങ്കിൽ AMD Ryzen 54600 6 crore പ്രോസസറാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. സോ മാത്രമല്ല ഇതിന്റെ നമ്മുടെ ഗ്രാഫിക്സ് കാർഡ് ഇൻബിൽട്ട് ആണ്. NVIDIA GeForce GTX 1650 DDR4ന്റെ 4GB RAM ഒരു ഹാർഡ് ഡിസ്ക് ഇട്ടിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഗെയിമിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഹാർഡ് ഡിസ്ക് ഇടാണ്ട് ആവശ്യമില്ല. ബാറ്ററിയുടെ കാര്യം പറഞ്ഞാൽ 60 വാട്ടിന്റെ ബാറ്ററിയാണ്. 107 വാട്ടിന്റെ നമ്മുടെ ചാർജ് നമ്മൾ ആൾറെഡി കണ്ടു. സോ നിങ്ങളൊരു കമ്പനി പറയുന്നത് 7.5 മണിക്കൂർ 8 മണിക്കൂറൊക്കെ ചാർജ് നിൽക്കുന്നതാണ്. നമുക്ക് ഒരു ആവറേജ് യൂസിൽ ഒരു 6 മണിക്കൂറൊക്കെ ചാർജ് നിൽക്കും. അതാണ് പൊതുവെ യൂസ് ചെയ്തിട്ടപ്പോൾ തോന്നുന്നത്. പിന്നെ സൂപ്പർ ചാർജാണ്, അരമണിക്കൂറിൽ 50% ചാർജ് കയറും. സോ അരമണിക്കൂറൊക്കെ ചാർജ് ഇട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് വേണമെങ്കിൽ യൂസ് ചെയ്യും. ഇത് ആർക്കൊക്കെ ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഗെയിമേഴ്സിന് വേണ്ടിയിട്ടാണ് ഇറക്കുന്നത്. എന്നാലും ഓൺലൈൻ ഇപ്പോൾ ഒരുപാട് ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അപ്പോൾ നല്ലൊരു ലാപ്ടോപ്പ് ആണ്, നിങ്ങൾ ക്ലാസ്സൊക്കെ തെറ്റി ബഫറിംഗ് ഒന്നുമില്ല, ഒരുപാട് ലാഭമൊന്നുമില്ല, കാണണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. സ്റ്റുഡൻസിന് ഉപയോഗിക്കാം, ടീച്ചേഴ്സിന് ഉപയോഗിക്കാം. പിന്നെ വർക്ക് ഫ്രം ഹോം ഇപ്പോൾ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അവർക്ക് വേണമെങ്കിൽ നല്ല രീതിയിൽ ഒരുപാട് പ്രോസസ്സറൊക്കെ റൺ ചെയ്ത് സോഫ്റ്റ്വെയർ ഒക്കെ റൺ ചെയ്ത് യൂസ് ചെയ്യുന്നതാണ്. പിന്നെ വീഡിയോ എഡിറ്റേഴ്സിനും ഇത് യൂസ് ചെയ്യുന്ന നല്ലൊരു സാധനമാണ്. സോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. സോ 1 year മുമ്പ് ഇറങ്ങിയ പ്രോഡക്റ്റ് ആണെങ്കിലും ഇറങ്ങിയ സമയത്ത് 70,000 വില ഉണ്ടായിരുന്നു. സാധാരണ ഇപ്പോൾ ഒരു ഗെയിമിംഗ് ലാപ്ടോപ്പ് നോക്കിയാണെങ്കിൽ എങ്ങനെയാണ് 1 lakhന് വിലയാണ്. സോ ഇതിപ്പം 1 year കഴിഞ്ഞുകൊണ്ട് ഇതിന്റെ പ്രോഡക്റ്റ് ഇപ്പോൾ ചെറുതായി ഡിക്രീസ് ആയിട്ട് 55,000 രൂപ ഇപ്പോൾ പ്രോഡക്റ്റ് ഇപ്പോൾ മാർക്കറ്റ് ലെവലാണ്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഫ്ലിപ്കാർട്ടിൽ ഇപ്പോൾ വാങ്ങാം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. 54,990 രൂപയുള്ളൂ. ലെനോവോ ലീജിയൻ 5. സോ 256GB SSD ഇന്റേണൽ മെമ്മറി ഉണ്ട്, 1 TB ഹാർഡ് ഡിസ്ക് ഉണ്ട്. ഇത് രണ്ടും ഗ്രാഫിക്സ് കാർഡ് ആയാലും ഈ ഹാർഡ് ഡിസ്ക് ആയാലും നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എക്സ്പാൻഡ് ചെയ്യാൻ എക്സ്ട്രാ നിങ്ങൾക്ക് വേണമെങ്കിൽ പുതിയ സ്ലോട്ടൊക്കെ വെച്ച് ചെയ്യാനുള്ള എല്ലാ പരിപാടി ഇതിലുണ്ട് ലീജിയൻ.